ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യലാണ്. മഴയാണ്, നമ്മുടെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിന്ന് മഴയത്താണ്, നമ്മളിന്ന് ട്രിപ്പ് പോകുന്ന വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് കാണണം. ഇതിനകത്ത് കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ കയറ്റിയിട്ടുണ്ട്. പഴയ ഓർമ്മകൾ ഉണർത്തുന്ന നമ്മുടെ കോളേജ് ഒക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും നമ്മൾ കരുനാഗപ്പള്ളിക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അതും നമ്മുടെ ബൈക്കിലാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മഴയത്ത് ബൈക്ക് യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ മഴക്കാലമാണ്, പക്ഷെ മഴ ഒന്നും പെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ പോയ ഒരു വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളിന്ന് ബൈക്കിൽ പോകുന്നത് കൊണ്ട് തന്നെ നല്ല മഴയുണ്ട് പുറത്ത്. അപ്പൊ നമ്മള് ഞാൻ മാത്രമേ റെയിൻ കോട്ട് ഇട്ടിട്ടുള്ളായിരുന്നു, ഇയാള് റെയിൻ കോട്ട് ഇട്ടില്ലായിരുന്നു. അപ്പതേ നമ്മുടെ യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. നമ്മൾ ഇറങ്ങി കുറച്ച് ചെന്നപ്പോൾ തന്നെ ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ ഒരു കടയിൽ കയറിയിട്ട് നമ്മുടെ റെയിൻ കോട്ടും എല്ലാം നമ്മൾ എടുത്ത് ഇടേണ്ടി വന്നു. കാരണം ഇട്ടതും നന്നായി, മഴ ചാറി അങ്ങ് പോയെങ്കിലും നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നിറയെ ചെളിയായിരുന്നു. മഴയൊക്കെ പെയ്ത് റോഡ് ആകെ കുളമായിട്ട് കിടക്കുമായിരുന്നു. അത് മാത്രമല്ല, റോഡ് നല്ല പണി നടക്കുവായിരുന്നു. ഇവിടുന്ന് കൊച്ചിന്ന് കരുനാഗപ്പള്ളി വരെയും പല പല പണികളാണ് അവിടെ, റോഡ് പണികൾ നടക്കുന്നത്. അപ്പം അതിൻ്റെതായ ചെളിയും അഴുക്കും മണ്ണും എല്ലാം നമ്മുടെ ഡ്രസ്സിനകത്ത് ആകാതെ നമ്മളെ കാത്തു രക്ഷിച്ചു നമ്മുടെ റെയിൻ കോട്ട്. ഞാൻ ഒന്നാം ക്ലാസ് മുടങ്ങി നമ്മൾ കരുനാഗപ്പള്ളിയിലാണ്, നമ്മുടെ താമസവും പഠിത്തവും എല്ലാം നമ്മുടെ കരുനാഗപ്പള്ളിയിലായിരുന്നു. എൻ്റെ അമ്മയുടെ വീടാണ് കരുനാഗപ്പള്ളിയിലെ, അച്ഛൻ്റെ വീട് എറണാകുളം. അതാണ് നമുക്ക് എന്താവശ്യത്തിനും നമ്മുടെ നാട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പം അങ്ങനെ പോകുമ്പം നമ്മൾ എല്ലാ വീടുകളിലും കയറി ഇറങ്ങാതെ നമുക്ക് വരാൻ പറ്റില്ല. എന്നാലും പല വീടുകളിലും നമ്മൾ കയറാറില്ല. നമ്മൾ കുറച്ച് സമയം ഒന്ന് രണ്ട് ദിവസമൊക്കെ നിൽക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ കയറി ഇറങ്ങിയൊക്കെ വരാൻ പറ്റും. പക്ഷേ നമ്മൾ ഒരു ദിവസം കൊണ്ട് പോയി വരുവാണെങ്കിൽ നമുക്ക് എല്ലായിടവും കയറാൻ പറ്റില്ല. ഇന്ന് നമുക്ക് അവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് പോയത്. അപ്പം എൻ്റെ അമ്മയുടെ ഒരു സ്വന്തക്കാരുടെ ഒരു മോക്കടെ കല്യാണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോയത്. നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ പോകാതിരിക്കാൻ നമുക്ക് പറ്റില്ല, അത്രയ്ക്കുള്ള ബന്ധമാണ് അവരുമായിട്ടുള്ളത്. അപ്പം നമ്മൾ അങ്ങനെ പോയത്, നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി എയർ കുറവുണ്ടായിരുന്നു. അപ്പം എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചു. നമ്മൾ പോകുന്ന വഴിക്കൊന്നും മഴയില്ലായിരുന്നു, പക്ഷേ നമ്മൾ ഓരോ സ്ഥലത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും അവിടെ മഴ കുറഞ്ഞു, അടുത്ത സ്ഥലത്തേക്ക് പോയി, അങ്ങനെ അങ്ങനെ പോവുമായിരുന്നു. പക്ഷേ എന്തായാലും നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷേ മഴയൊന്നും നമുക്ക് കിട്ടിയില്ല. നമ്മൾ രാവിലെ ഒന്നും കഴിക്കാതെ ആയിരുന്നു ഇവിടുന്ന് ഇറങ്ങിയത്. രാവിലെ 8 മണിക്ക് നമ്മൾ പുറപ്പെട്ടത് കൊണ്ട് നമുക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴി നമ്മൾ എപ്പോഴും പോകുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ആഹാരം കഴിക്കാൻ കയറാറ്. അപ്പം നമ്മൾ അവിടുന്ന് മസാല ദോശ ഓർഡർ ചെയ്തു. അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചു. നമുക്കത് ഈ ഒരു നാരങ്ങ മിഠായി പിന്നെ ഒരു പേട അതൊക്കെ വാങ്ങിച്ച് നമ്മൾ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അവിടുന്ന് യാത്ര തുടങ്ങി. റെയിൻ കോട്ട് ഇടേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷേ ആ റെയിൻ കോട്ട് ഇട്ടത് കൊണ്ട് നമ്മുടെ ഡ്രസ്സിലൊന്നും ചെളിയാകാതെ നമുക്ക് പോകാൻ പറ്റി. അപ്പം നമ്മൾ റെയിൻ കോട്ടൊക്കെ ഇട്ട് വീണ്ടും സെറ്റ് ചെയ്ത്, പിന്നെ ഇത് നമ്മുടെ ഞാൻ പഠിച്ചൊരു കോളേജാണ്, അതായത് 1991-1992 കാലത്ത് ഞാൻ പഠിച്ച ഒരു കോളേജാണ്. അപ്പം എപ്പോഴും ഇതുവഴി പോകുമ്പോൾ കോളേജ് കാണാറുണ്ടെങ്കിലും നമ്മൾ കയറാറില്ലായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ബൈക്കിന് വന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ കോളേജിലൊക്കെ ഒന്ന് കയറി അകമൊക്കെ ഒന്ന് കണ്ട് എല്ലാം ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ റോഡിന് വീതി കൂട്ടുന്നത് കാരണം നമ്മുടെ ഫ്രണ്ടിലത്തെ ബോർഡൊക്കെ കുറച്ച് ഉള്ളിലോട്ട് മാറ്റേണ്ടി വന്നു. അപ്പം നമുക്ക് ക്യാൻറ്റീനൊന്നും അവിടെ നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം ക്യാൻറ്റീനും അതും ഇതുമൊക്കെ വന്നു. അപ്പോൾ ആ ക്യാൻറ്റീനിലെ ചേട്ടൻ അവിടെ വന്ന് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു തന്ന്, അന്നുള്ള കാര്യവും ഇപ്പോഴുള്ള കാര്യവും. പിന്നെ അങ്ങനെ കുറേ കുറേ മാറ്റങ്ങളും ഒക്കെ വന്നേക്കുവാണ് നമ്മുടെ കോളേജിന്. അപ്പോൾ നമ്മൾ കോളേജിൽ കയറി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അവിടെയൊക്കെ ഒന്ന് നടന്ന് കുറച്ച് ഒരു 1.5 മണിക്കൂറോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ്
നമ്മൾ തിരിച്ചു പോകുന്നത്. ഇതാണ് ആ കോളേജിലെ ക്യാൻറ്റീനിലെ ചേട്ടൻ. അപ്പം നമ്മളോട് പറയുകയായിരുന്നു കോളേജിൻ്റെ ഫ്രണ്ടിലത്തെ ബോർഡൊക്കെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ഉള്ളിലോട്ട് നീക്കേണ്ടി വന്നു വീതി കൂട്ടുന്നത് കാരണം. അതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ കല്യാണ വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ കോട്ടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ആഹാരം കഴിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് പിന്നെ പുറം ഇവരൊക്കെ ആണെങ്കിൽ വീട്ടിൽ തന്നെയാണ് ഈ നമ്മുടെ ഫംഗ്ഷനുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറ്. അപ്പം അതേ അവിടെ കുറച്ച് ആൾക്കാർ നിന്ന് വൈകുന്നേരത്തേക്കുള്ള പൊറോട്ടയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. പക്ഷെ നമ്മളായത് ആഹാരം ഉണ്ടാക്കുന്നിടത്തോട്ട് കയറിയിട്ട് ഭയങ്കര ചൂട് നന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അടുപ്പ് കൂട്ടിയതുപോലെ അപ്പുറവും ഇപ്പുറവും ഒക്കെ നല്ല തീക്കനലിൻ്റെ ചൂട് അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് ഇത്രയേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ചേച്ചിയാണ് ഇതിൻ്റെ കലവറ നേതാവ്. അപ്പം ആ ചേച്ചി പറയുകയായിരുന്നു ചേച്ചിയുടെ വീഡിയോ സ്പെഷ്യലായിട്ട് ഇതിൽ ചേർക്കണമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ അവിടുത്തെ ഫുഡൊന്നും നമുക്കത്ര സാമ്പാറും പരിപ്പ് കറിയും ഒന്നും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. ഈ നാട്ടിലെ ഫുഡ് അവിടുന്ന് വരുന്നവർക്കും ഇഷ്ടപ്പെടാറില്ല. അങ്ങനെയാണ് ഇവിടുത്തെ സാമ്പാറും പായസവും ഒക്കെ ശരിക്കും കുറുകിയിരിക്കും. നമ്മുടെ സാമ്പാറാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സാമ്പാറാണെങ്കിൽ കുറച്ച് നീട്ടി, അതാണ് അവിടുത്തെ വ്യത്യാസം. അപ്പം അതിനെപ്പറ്റിയൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും അവിടുന്ന് തിരിച്ചു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം നമ്മളവിടെ സംഭാവന വയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ സംഭാവനയൊക്കെ വെച്ചതിന് ശേഷം ആ മുമ്പിൽ പോകുന്നത് നമ്മുടെ മാമനും മാമിയാണ്. അപ്പം മാമിയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആ അത് എൻ്റെ രണ്ടാമത്തെ മാമൻ്റെ വൈഫാണ്, രണ്ടാമത്തെ മാമനാണ് അവിടെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ അവർ പുതിയ രണ്ടുപേരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. മാമിമാർ രണ്ടുപേരുമാണ് ഇത് രണ്ടുപേരും. പിന്നെ അവരുടെ മോക്കട മൂത്ത മാമൻ്റെ കൊച്ചുമക്കളാണ് അത് രണ്ടുപേരും. അപ്പം ഇവരിത് പുതിയതായിട്ട് വാങ്ങിച്ച വീടാണ് അപ്പം അങ്ങനെ വീടൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് വരികയാണ്. തിരിച്ച് വന്ന് നമ്മളതൊരു ചെറിയ കടയിൽ കയറിയിട്ട് പഴംപൊരി വാങ്ങിച്ച് കഴിച്ചു. അവിടുത്തെ പഴംപൊരികൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇവിടെ ഒരു പഴം 4-5 പീസൊക്കെ ആക്കും, അവിടെ 2-2 പീസ് മാത്രമേ ആക്കത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ പോയ പഴംപൊരി കഴിക്കാതെ വരില്ല. അപ്പം നമ്മൾ അങ്ങനെ പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ വണ്ടി ശരിക്കും ചെളിയായിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ പോയി സുഖമായി തിരിച്ചെത്തി. അപ്പം നമ്മൾ നാളെ നമ്മുടെ വീഡിയോ വണ്ടി കഴുകുന്ന വീഡിയോ ആയിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.